അക്ടോബസ്. ഈ ബസ്സിലാണ് നമ്മൾ റിയാദിലാണ്. ഇവിടെ നിന്ന് ഇനിയും ഹൈലിലോട്ടുള്ള ബസ് 12:30. ഹലോ, അപ്പം നമ്മൾ ഹൈലിൽ വന്നു. ഞാൻ നിൽക്കുന്നത് സമ്മറ പാർക്ക്. പിന്നെ ഞങ്ങൾ ഘനയിൽ പോകാം. ഇവിടെ ഇപ്പം ഞങ്ങൾ ഘനയിൽ വന്നിട്ട് ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല 4-വീലർ ബൈക്ക് ഇല്ല, നല്ല രസമാണ്. ഫുൾ ഡെസേർട്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നൊരു ക്യാരറ്റ് തോട്ടത്തിലാണ്. ഇതൊക്കെ ക്യാരറ്റ് തോട്ടമാണ്. നല്ല വലിയൊരു ഫാം പോലെ ഉള്ള ക്യാരറ്റ് തോട്ടമാണ്.
ഞങ്ങളിപ്പോൾ പുറയതിലാണ്. Thanks for watching my video, guys. Thank you very much. ഇപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. നിങ്ങളൊക്കെ കണ്ടു കാണും. കുറേ ഷേക്കിംഗ് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പ്ലീസ് ഫോർഗീവ് ഓൾ. എന്നിട്ട് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. കാരണം ഇത് വെറും ഫസ്റ്റ് വീഡിയോ ആണ്. ഇനിയും വീഡിയോസ് വരാൻ പോകുന്നു. ഇനിയും പല സർപ്രൈസ് തിങ്സും വരാൻ പോകുന്നു. സോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക. Thank you.